മഴക്കാലം തുടങ്ങി, പനി സീസണും ആയി. അപ്പോൾ പൊതുവേ കേരളത്തിലൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നേരെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകുന്നു. തൊണ്ടവേദനയുണ്ട് അല്ലെങ്കിൽ ചുമയുണ്ടെന്ന് പറയുന്നു, അവരൊരു ആൻറ്റിബയോട്ടിക് തരുന്നു, നമ്മളിവിടെ കൊണ്ടുവന്ന് ഒരെണ്ണം കഴിക്കുന്നു, പനി ഇച്ചിരി കുറയുന്നു, ബാക്കി കളയുന്നു. പക്ഷേ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു വളരെ ദോഷകരമായൊരു അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ സ്വയം ചികിത്സ ഒരിക്കലും ചെയ്യരുത്. പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്ന സാധനം നമ്മൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ, ഇപ്പം 3 ഡോസോ അല്ലെങ്കിൽ 5 ഡോസോ ആയിക്കോട്ടെ, നമ്മളത് കംപ്ലീറ്റ് കഴിക്കണം. നമ്മളത് കഴിക്കാണ്ട് ഇപ്പോൾ ഒരെണ്ണം കഴിച്ച് പനി മാറി, മതി ഞാൻ നിർത്തി എന്ന് പറഞ്ഞ് നിർത്തിയാൽ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്നൊരു കണ്ടീഷൻ ഉണ്ടാവും. അതായത് പിന്നീട് നിങ്ങൾ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ പോലും അസുഖം മാറാത്ത തരത്തിലുള്ള ബാക്ടീരിയകളും വൈറസുകളും നമ്മുടെ ബോഡിയിലുണ്ടാവും. അത് മനുഷ്യരാശിക്ക് തന്നെ നാശമായി തീരും അവസാനം. അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഒരിക്കലും നമ്മൾ തോന്നിയ പോലെ വാങ്ങിച്ച് കഴിക്കരുത്. സ്വയം ചികിത്സ ഒഴിവാക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ മഴ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലാണ്. ഈർപ്പം കൂടുതലാകുമ്പോഴത്തേക്ക് ഈ പോളൻ, വൈറസ്, ബാക്ടീരിയ തുടങ്ങിയവ ഒരുപാട് അതിലുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട. ഇപ്പം പുറത്ത് പോയി മഴ നനഞ്ഞ് പനി പിടിച്ചു എന്ന് കേട്ടിട്ടില്ലേ? ആക്ച്വലി തലേ വെള്ളം വീഴുന്നതുകൊണ്ടല്ല പനി പിടിക്കുന്നത്. നമ്മൾ ഈ മൂക്കിക്കൂടെ ഈ ഈർപ്പുള്ള വായു വലിച്ച് അകത്തേക്ക് കയറ്റുമ്പോൾ അതിൻ്റെ കൂടെ വൈറസുകളും മറ്റും അകത്ത് പോയി നമുക്ക് ഇൻഫെക്ഷൻ ആവുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ മിക്ക ആളുകളും ഈ പെപ്സി, കൊക്കക്കോള പോലുള്ള കോൾഡ് ഡ്രിങ്ക്സ് ഐസ് കോൾഡായിട്ട് കുടിക്കുന്ന കണ്ടിട്ടുണ്ട്. മഴയത്ത് നിങ്ങളത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ തൊണ്ടയിൽ ഒരു മ്യൂക്കസ് ലൈനിങ് ഉണ്ട്, നമ്മുടെ തൊണ്ടയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഈ തണുത്ത വെള്ളം ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് കുടിക്കുമ്പോൾ നമ്മുടെ മ്യൂക്കസ് ലൈനിങ് ചുരുങ്ങുകയും ചെറിയ പൊട്ടൽ വീഴുകയും ചെയ്യാം. ആ പൊട്ടലിലൂടെ നമുക്ക് ഒരു ബാക്ടീരിയ, വൈറസ് ഉള്ളിൽ പോയാൽ നമുക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ വരും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതോ അല്ലെങ്കിൽ ചൂടാക്കി തണുപ്പിച്ച വെള്ളമോ കുടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വേറൊരു മണ്ടത്തരം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ, ഈ പനി വന്നാൽ ഉടനെ എല്ലാവരും പറയും കഞ്ഞിയോ അച്ചാറും കഴിച്ചാൽ മതി, അല്ലെങ്കിൽ പപ്പടം ചുട്ട് കഴിച്ചാൽ മതി, അതാണ് നല്ലത്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ നമ്മുടെ ബോഡിയെ ദ്രോഹിക്കുകയാണ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. നമ്മുടെ ബോഡിക്ക് ഒരു രോഗത്തെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഇമ്മ്യൂണിറ്റി വേണം. ഇമ്മ്യൂണിറ്റി വേണമെങ്കിൽ നമുക്ക് പ്രോട്ടീൻ മോളിക്യൂൾസ് വേണം. പ്രോട്ടീൻ തന്മാത്രകൾ നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒരു ഇൻഫെക്ഷനെ ഫൈറ്റ് ചെയ്യാൻ പറ്റും. പ്രോട്ടീൻ തന്മാത്ര എന്ന് പറയുന്നാൽ പയറ്, കടല, പിന്നെ കോഴിമുട്ടയുടെ വെള്ള, പനീർ തുടങ്ങിയ വസ്തുക്കളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ കഞ്ഞി കുടിക്കുന്ന കൂട്ടത്തിൽ ഒരു ഓംലെറ്റോ അല്ലെങ്കിൽ ഇച്ചിരി മുട്ട ചിക്കിയതോ, ഒരു കടല ചെറുതായിട്ടൊന്ന് വേവിച്ച് ഇച്ചിരി മസാലപ്പൊടി ഇട്ടതോ അല്ലെങ്കിൽ പയർ തോരനോ കഴിക്കണം. വെറും കഞ്ഞി അച്ചാറ് മാത്രം കുടിച്ചിട്ട് നമുക്ക് പനി പെട്ടെന്ന് മാറും എന്നുള്ളത് ദഹനക്കേട് എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്. നമ്മൾ ബീഫോ ചിക്കനോ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ദഹിക്കത്തില്ലായിരിക്കാം. പക്ഷേ നമ്മൾ പ്രോട്ടീനിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ള വസ്തുക്കൾ കഴിച്ചിരിക്കണം. പിന്നെ കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ ഈ സമയത്ത് പനിയും കൂടുതല. കാരണം സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അറിയാമല്ലോ, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യുമ്പോൾ പലരുടെയും പല ടൈപ്പ് വൈറസുകൾ വന്നിട്ട് കുട്ടികൾക്ക് പനി ഉണ്ടാകും. കുട്ടികൾക്ക് പനി ഉണ്ടാകുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മൂടിപ്പോച്ച് കിടത്തരുത്. കുട്ടികളെ മൂടിപ്പോച്ച് കിടത്തി നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ വേരി ചെയ്യുകയും ടെമ്പറേച്ചർ കൂടുകയും ചെയ്യും. കുട്ടികൾക്ക് അത് കൂടുതൽ ക്ഷീണത്തിലൊക്കെ രാശിക്കും. പിന്നെ വെള്ളം കുടിക്കുക ഇഷ്ടം പോലെ. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ, സാധാരണ നിലയിൽ നമ്മൾ ഇപ്പം പനിയുടെ കൂടെ വയറിളക്കം വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ORS അല്ലെങ്കിൽ ഉപ്പിട്ട നാരങ്ങ കുടിക്കാവുന്നതാണ്. അല്ലാണ്ട് ഈ സ്വയം ചികിത്സ ഒഴിവാക്കുക. വെറുതെ കഫ് സിറപ്പുകൾ വാങ്ങിച്ച് കുടിക്കാതിരിക്കുക. കഫ് സിറപ്പുകളൊക്കെ ഡോക്ടർ എഴുതുന്നെങ്കിൽ മാത്രം കുടിക്കുക. ചെറിയ രീതിയിലൊരു ഫീവർ കണ്ടാൽ ഉടൻ തന്നെ പോയി പാരസിറ്റമോൾ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ വാങ്ങിച്ച് തിന്നാതിരിക്കുക. എപ്പോഴും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് അവർ തരുന്ന മരുന്നുകൾ മാത്രം ഉപയോഗിക്കുക. എല്ലാവർക്കും അസുഖരഹിതമായ ഒരു മഴക്കാലം നേരുന്നു.